പ്രിയപ്പെട്ട കൂട്ടുകാരെ, എം എൽ ടി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ ഷബീർ അലി. ഇന്ന് നാം പഠിക്കുന്നത് മൊഡ്യൂൾ 3 ക്ലിനിക്കൽ പാത്തോളജിയിൽ ഇനി ബാക്കിയുള്ള സ്പ്യൂട്ടം എക്സാമിനേഷൻ, സ്റ്റൂൾ അനാലിസിസ്, സെമൻ അനാലിസിസ്, CSF ആൻഡ് അതർ ബോഡി ഫ്ലൂയിഡ്സ് എക്സാമിനേഷൻ എന്നിവയിൽ ആദ്യത്തെ 2 വളരെ ലളിതവും ചെറുതുമായ പാഠഭാഗങ്ങളാണിവ. എല്ലാവരും റെഡിയല്ലേ? അല്ലേ? ഓക്കെ. ആദ്യം നമുക്ക് സ്പ്യൂട്ടം എക്സാമിനേഷനെ കുറിച്ച് പഠിക്കാം. കഫ പരിശോധന. എന്താണ് സ്പ്യൂട്ടം? റെസ്പിറേറ്ററി സിസ്റ്റം, ഇതിൻ്റെ ഭാഗങ്ങളും ധർമ്മവും മൊഡ്യൂൾ 1 നാം പഠിച്ചതാണ്. ലങ്സ്, ട്രക്കിയ, ബ്രോങ്കൈ തുടങ്ങിയ ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ലോവർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ നിന്ന് ചുമച്ചെടുക്കുന്നതാണ് സ്പ്യൂട്ടം. ഒമിനീരോ നെയ്സോഫാരിഞ്ചൽ സെക്രീഷനുകളോ സ്പ്യൂട്ടത്തിൽ ഉൾപ്പെടില്ല. ഇത്തരം സ്രവങ്ങൾ സ്പ്യൂട്ടം ശേഖരിക്കുമ്പോൾ ഉൾപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് രോഗികളോട് നിർദ്ദേശിക്കാറുണ്ട്. സ്പ്യൂട്ടം ഈസ് മ്യൂക്കസ് ദാറ്റ് ഈസ് കോഫ്ഡ് അപ്പ് ഫ്രം ദ ലോവർ എയർവേസ് ഓഫ് ദ റെസ്പിറേറ്ററി ട്രാക്ട് ദാറ്റ് ഈസ് ലങ്സ്, ട്രക്കിയ ആൻഡ് ബ്രോങ്കൈ. സലൈവ ആൻഡ് നെയ്സോഫാരിഞ്ചിയൽ സെക്രീഷൻസ് ആർ നോട്ട് പാർട്ട് ഓഫ് ദ സ്പ്യൂട്ടം. സാധാരണയായി കഫ പരിശോധന നടത്തുന്നത് ശ്വസന നാളിയിലെ അണുബാധ കണ്ടെത്താനുള്ള മൈക്രോബയോളജി പരിശോധന ആയാണ്. കൂടാതെ ക്ഷയരോഗം അഥവാ പൾമനറി ട്യൂബർക്ലോസിസ് കണ്ടെത്തുന്നതും കഫ പരിശോധനയിലൂടെയാണ്. ക്യാൻസർ പരിശോധനയ്ക്കായുള്ള സൈറ്റോളജിക്കൽ ഇൻവെസ്റ്റിഗേഷനും സ്പ്യൂട്ടം സാമ്പിൾ ഉപയോഗിക്കുന്നു. സ്പ്യൂട്ടം സാമ്പിൾസ് ആർ യൂസ്ഡ് ഫോർ മൈക്രോബയോളജിക്കൽ ഇൻവെസ്റ്റിഗേഷൻസ് ഓഫ് റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ്, ഡയഗ്നോസിസ് ഓഫ് പൾമനറി ട്യൂബർക്ലോസിസ്, സൈറ്റോളജിക്കൽ ഇൻവെസ്റ്റിഗേഷൻസ് ഓഫ് ക്യാൻസർ. സ്പ്യൂട്ടം എക്സാമിനേഷനെ 2 തരംതിരിക്കാം. 1 ഫിസിക്കൽ എക്സാമിനേഷൻ, 2 മൈക്രോസ്കോപ്പിക് എക്സാമിനേഷൻ. ഇനി കഫ പരിശോധനയ്ക്കായി സാമ്പിൾ എങ്ങനെ ശേഖരിക്കാം എന്ന് നോക്കാം. അതിരാവിലെയുള്ള കഫമാണ് ശേഖരിക്കേണ്ടത്. ഒരു ഡീപ്പ് കോഫ് കൊണ്ടാണ് ഗുഡ് സ്പ്യൂട്ടം സാമ്പിൾ കിട്ടുക. വായുവട്ടമുള്ള ഡിസ്പോസിബിൾ കണ്ടെയ്നറിൽ വേണം ശേഖരിക്കാൻ. ഒന്നുകൂടി ഓർക്കുക, ആൻ ഏർലി മോർണിംഗ് സാമ്പിൾ ഒബ്റ്റെയിൻഡ് ബൈ ഡീപ്പ് കോഫ് ഇൻ വൈഡ് മൗത്ത് ഡിസ്പോസിബിൾ കണ്ടെയ്നർ. ഫോർ ഡയഗ്നോസിസ് ഓഫ് ട്യൂബർക്ലോസിസ് സാമ്പിൾ ഈസ് കലക്റ്റഡ് ഓൺ 3 കോൺസിക്യൂട്ടീവ് ഡേയ്സ്. അതായത് ക്ഷയരോഗ പരിശോധനയ്ക്കാണെങ്കിൽ തുടർച്ചയായ 3 അതിരാവിലെയുള്ള സാമ്പിളാണ് ശേഖരിക്കേണ്ടത്. ഫിസിക്കൽ എക്സാമിനേഷൻ ഓഫ് സ്പ്യൂട്ടം. എന്തൊക്കെയാണ് ഫിസിക്കൽ എക്സാമിനേഷനിൽ പരിശോധിക്കുക? കളർ ഓഫ് ദ സ്പ്യൂട്ടം, കൺസിസ്റ്റൻസി ഓർ അപ്പിയറൻസ് ഓഫ് ദ സ്പ്യൂട്ടം. നോർമൽ സ്പ്യൂട്ടം ഈസ് പെയിൽ യെല്ലോ ഇൻ കളർ ആൻഡ് കണ്ടെയ്ൻസ് മ്യൂക്കോയിഡ് മെറ്റീരിയൽസ്. നോർമലായി സ്പ്യൂട്ടത്തിന് പെയിൽ യെല്ലോ കളറാണ്. മ്യൂക്കസ്, മ്യൂക്കോയിഡ് മെറ്റീരിയൽസാണ് സ്പ്യൂട്ടത്തിലുണ്ടാവുക. പൾമനറി ട്യൂബർക്ലോസിസ്, ക്ഷയരോഗികളിൽ കഫത്തിൽ രക്തം കാണാറുണ്ട്. അതായത് റെഡ് കളേഡ് സ്പ്യൂട്ടം. സ്പ്യൂട്ടത്തിൽ ബ്ലഡ് കാണപ്പെടുന്ന അവസ്ഥയെ ഹീമോപ്റ്റിസിസ് എന്നാണ് വിളിക്കുന്നത്. ബ്രോങ്കൈറ്റിസിൽ സ്പ്യൂട്ടത്തിന് ഡാർക്ക് യെല്ലോ കളർ ഉണ്ടാവുന്നു. ന്യൂമോണിയയിലാണെങ്കിൽ സ്പ്യൂട്ടത്തിൻ്റെ കളർ ബ്രൗൺ ആയാണ് കാണപ്പെടുന്നത്. നോർമൽ സ്പ്യൂട്ടം ഈസ് വിസ്കസ് ഡ്യൂ ടു ദ പ്രസൻസ് ഓഫ് മ്യൂക്കസ്. മ്യൂക്കസ് ഉള്ളതുകൊണ്ട് സാധാരണയായി സ്പ്യൂട്ടം വിസ്കസ് ആണ്. പുറുലൻ്റ് ആയിട്ടുള്ള സ്പ്യൂട്ടത്തിൽ ധാരാളം പസൽസും WBCs ഒക്കെ കാണപ്പെടുന്നു. പുറുലൻ സ്പ്യൂട്ടം കാണപ്പെടുന്നത് ബ്രോങ്കൈറ്റിസ്, അക്യൂട്ട് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ് എന്നിവയിലാണ്. പതപോലുള്ള സ്പ്യൂട്ടം, ഫ്രോത്തി സ്പ്യൂട്ടം സാമ്പിൾ കാണപ്പെടുന്നത് പൾമണറി എഡിമയിലാണ്. ഇനി മൈക്രോസ്കോപ്പിക് എക്സാമിനേഷൻ ഓഫ് സ്പ്യൂട്ടം. 2 മൈക്രോസ്കോപ്പിക് എക്സാമിനേഷൻ ചെയ്യുന്നത്. 1 എക്സാമിനേഷൻ ഓഫ് അൺസ്റ്റെയിൻഡ് സ്മിയർ. 2 എക്സാമിനേഷൻ ഓഫ്
stained smears. Pus cells, epithelial cells, RBCs, malignant cells, adava cancer koshangal, Krushman spirals, charcot laden crystals ennivayude sanidhyam kandathan unstained smear examination sahayikkunnu. Pala shwasa kosha rogangalilum ഇത് ഏറെ സഹായകമാണ്. ക്രുഷ്മൻ സ്പൈറൽസ്, ചാർക്കോട്ട് ലൈഡൻ ക്രിസ്റ്റൽസ് എന്നിവ ബ്രോങ്കിയൽ ആസ്മ പോലുള്ള രോഗങ്ങളിൽ സ്പ്യൂട്ടത്തിൽ പ്രത്യേകമായി കാണപ്പെടുന്നവയാണ്. കൊടുത്തിട്ടുള്ള ചിത്രത്തിൽ ഇവയെ കാണിച്ചിട്ടുണ്ട്. സ്പൈറൽ ഷേപ്പിലുള്ള മ്യൂക്കസ് പ്ലഗുകളാണ് ക്രുഷ്മൻസ് സ്പൈറൽസ്. എക്സാമിനേഷൻ ഓഫ് സ്റ്റെയിൻഡ് സ്മിയേഴ്സിൽ രണ്ട് പരിശോധനകളാണ്. സീൽ നീൽസൺ AFB സ്റ്റെയിനിങ്, അതുപോലെ ഗ്രാം സ്റ്റെയിനിങ്. സീൽ നീൽസൺ ആസിഡ് ഫാസ്റ്റ് ബാസിലസ് സ്റ്റെയിനിങ് AFB സ്റ്റെയിനിങ്, ഇത് ഉപയോഗിക്കുന്നത് TBയെ കണ്ടെത്താനാണ്. ക്ഷയരോഗമുണ്ടാക്കുന്ന ബാസില്ലസ്, പൾമിനറി ട്യൂബർക്ലോസിസ് ഉണ്ടാക്കുന്ന ബാക്ടീരിയ മൈക്കോ ബാക്ടീരിയം ട്യൂബർക്ലോസിസിനെ കണ്ടെത്താൻ വേണ്ടിയാണ്. ഗ്രാം സ്റ്റെയിനിങ് ന്യൂമോകോക്കൈ, ഹീമോഫിലസ്, സ്റ്റെഫൈലോകോക്കസ് തുടങ്ങിയ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസിന് കാരണമാകുന്ന ബാക്ടീരിയകളെ കണ്ടെത്താനും സഹായിക്കുന്നു. ട്യൂബർക്കിൾ ബാസില്ലസിനെ അഥവാ മൈക്കോ ബാക്ടീരിയം ട്യൂബർക്ലോസിസിനെ കണ്ടെത്താനുള്ള സീൽ നീൽസൺ സ്റ്റെയിനിങ് ടെക്നിക് വളരെ വിശദമായി മൊഡ്യൂൾ 4 ഡയഗ്നോസ്റ്റിക് മൈക്രോബയോളജിയിൽ പഠിക്കാനുണ്ട്. സ്പ്യൂട്ടത്തിൽ നിന്ന് ഒരു സ്മിയർ ഉണ്ടാക്കി ഹീറ്റ് ഫിക്സ് ചെയ്ത് സീൽ നീൽസൺ സ്റ്റെയിനിങ് നടത്തി എയർ ഡ്രൈ ചെയ്തെടുത്ത് മൈക്രോസ്കോപ്പിൽ ഓയിൽ ഇമ്മേഷൻ ഒബ്ജക്റ്റീവിൽ നിരീക്ഷിച്ചാൽ മൈക്രോബാക്ടീരിയം ട്യൂബർക്കുലോസിസിനെ നീല ബാക്ക്ഗ്രൗണ്ടിൽ ചുകപ്പ് കളറിൽ ദണ്ഡാകൃതിയിൽ കാണാനാകും. ഇങ്ങനെ ട്യൂബർക്കുൽ ബാസില്ലയുടെ സാന്നിധ്യം സ്പ്യൂട്ടത്തിൽ കണ്ടെത്തിയാൽ അത് പൾമണറി ട്യൂബർക്കുലോസിസ് അഥവാ ക്ഷയരോഗമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഓൺ മൈക്രോസ്കോപ്പിക് എക്സാമിനേഷൻ ഓഫ് സീൽ നീൽസൺ സ്റ്റെയിൻഡ് സ്പ്യൂട്ടം സ്മിയർ, ദ പ്രസൻസ് ഓഫ് റെഡ് കളേഡ് റോഡ് ഷേപ്ഡ് ഓർഗാനിസം ഇൻ എ ബ്ലൂ ബാക്ക്ഗ്രൗണ്ട് ഇൻഡിക്കേറ്റ്സ് ട്യൂബർക്കുലോസിസ് ഇൻഫെക്ഷൻ. സ്പ്യൂട്ടം എക്സാമിനേഷനു ശേഷം സ്റ്റൂൾ അനാലിസിസ് ആണ് നാം പഠിക്കുന്നത്. ഡൈജസ്റ്റീവ് സിസ്റ്റം, ദഹന വ്യവസ്ഥയെക്കുറിച്ച് ഫസ്റ്റ് മോഡ്യൂളിൽ നാം പഠിച്ചതാണ്. ഗ്യാസ്ട്രോ ഇൻഡസ്ട്രീനൽ ട്രാക്റ്റിലെ അസുഖങ്ങൾ, ഡയറിയ, ഡിസെൻട്രി, പാരസൈറ്റിക് ഇൻഫെക്ഷൻ, ഗ്യാസ്ട്രോ ഇൻഡസ്ട്രീനൽ ബ്ലീഡിംഗ്, പെപ്റ്റിക് അൾസർ, കാർസിനോമ, മാൽ അബ്സോർഷൻ തുടങ്ങിയവയെ കണ്ടെത്താനാണ് പ്രധാനമായും സ്റ്റൂൾ അനാലിസിസ് സഹായിക്കുന്നത്. സ്റ്റൂളിൽ രക്തം കാണപ്പെടുന്ന അവസ്ഥ പലപ്പോഴും ഇൻഫ്ലമേഷൻ, ഹെമറോയിഡ്സ്, ക്യാൻസർ തുടങ്ങിയവയുടെ സൂചനകളാകാറുണ്ട്. ഇൻഡസ്ട്രീനൽ പാരസൈറ്റുകളായ എൻഡമീബ ഹിസ്റ്റോളിറ്റിക്ക, ടേപ്പ് വേംസ്, പിൻ വേംസ്, റൗണ്ട് വേംസ്, ഹുക്ക് വേംസ്, വിപ്പ് വേംസ് തുടങ്ങിയവയെ കണ്ടെത്താനും സ്റ്റൂൾ അനാലിസിസ് ഉപയോഗിക്കുന്നു. സ്റ്റൂൾ എക്സാമിനേഷൻ 3 വിധത്തിലാണ് ചെയ്യുന്നത്: ഫിസിക്കൽ എക്സാമിനേഷൻ, കെമിക്കൽ എക്സാമിനേഷൻ, മൈക്രോസ്കോപ്പിക് എക്സാമിനേഷൻ. ഇവ ചെയ്യാനായി സ്റ്റൂൾ സ്പെസിമെൻ കളക്ട് ചെയ്യേണ്ടതുണ്ട്. എങ്ങനെയാണ് സ്റ്റൂൾ സ്പെസിമെൻ കളക്ട് ചെയ്യുന്നത്? ഫ്രഷ് സ്പെസിമെൻ ഈസ് കളക്ടഡ്. Collect in clean wide mouth container with a spatula. Portion containing mucus, blood and pus should be incorporated in the specimen. Fresh aaya specimen aanu shekarikkendathu. Vaayavattamulla containeril oru spatula upayogichaanu collect cheyyendathu. Mucusum bloodum pusokkeulla bhagam specimenil ulpettu ennu urappu varuthendathaanu. സ്റ്റൂളിൻ്റെ ഫിസിക്കൽ എക്സാമിനേഷനിൽ പരിശോധിക്കുന്നത് കൺസിസ്റ്റൻസി, കളർ, ഓർഡർ, PH, പ്രസൻസ് ഓഫ് ബ്ലഡ്, പ്രസൻസ് ഓഫ് അഡൾട്ട് വേംസ് എന്നിങ്ങനെയാണ്. ഫ്രഷ്ലി പാസ്ഡ് സ്റ്റൂൾ സാമ്പിളിൽ അസ്കാരിസ് ലംബ്രിക്കോയിഡ്സ്, റൗണ്ട് വേംസ്,
एंड्रोबियस वर्मिकुलारिस अथवा पिनवर्म्स तुडंगिया पैरासाइट्सिन्टे अडल्ट स्टेजुकल अथवा विरकल കാണപ്പെടാറുണ്ട് टेपवर्म्सिन्टे ओके प्रोग्लोटिड्सും ഇതുപോലെ സ്റ്റൂൾ സാമ്പിളിൽ കാണപ്പെടാറുണ്ട് ഇനി കെമിക്കൽ എക്സാമിനേഷൻ ഓഫ് സ്റ്റൂൾ രണ്ട് പരിശോധനകളാണ് പ്രധാനമായും ചെയ്യുന്നത് ഒന്ന് ടെസ്റ്റ് ഫോർ ഒക്കൾട്ട് ബ്ലഡ് രണ്ട് ടെസ്റ്റ് ഫോർ റെഡ്യൂസിംഗ് സബ്സ്റ്റൻസസ് ഒക്കൾട്ട് ബ്ലഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്റ്റൂളിൽ ഹിഡൻ ആയി കാണുന്ന ബ്ലഡിനെയാണ് കണ്ണുകൊണ്ട് കണ്ടെത്താൻ കഴിയാത്ത അളവിലുള്ള ബ്ലഡാണ് ഒക്കൾട്ട് ബ്ലഡ് ഒക്കൾട്ട് ബ്ലഡ് കണ്ടെത്താൻ ബെൻസിലിൻ ബേസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റുകളാണ് ഉപയോഗിക്കാറ് പക്ഷേ ബെൻസിലിൻ കാർസിനോജൻ ആണ് എന്ന് നമുക്കറിവുള്ളതാണല്ലോ അതുകൊണ്ട് സ്ട്രിപ്പ് ടെസ്റ്റ് മെത്തേഡുകളാണ് ഇപ്പോൾ കൂടുതലായും ഉപയോഗിക്കുന്നത് ഒക്കൾട്ട് ബ്ലഡ് കാണപ്പെടാറ് മാലിഗ്നൻസീസ് അൾസേഴ്സ് ഹെമറോയിഡ്സ് തുടങ്ങിയ അസുഖങ്ങളിലാണ് റെഡ്യൂസിംഗ് സബ്സ്റ്റൻസസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്റ്റൂളിൽ കാണപ്പെടുന്ന ആഗിരണം ചെയ്യാതെ കാണപ്പെടുന്ന അൺഅബ്സോർബ്ഡ് ആയിട്ടുള്ള ഷുഗേഴ്സിനെയാണ് ഇത് സാധാരണ ഈ ടെസ്റ്റ് ചെയ്യുന്നത് കുട്ടികളിൽ കാണപ്പെടുന്ന ലാക്ടോസ് ഇൻടോളറൻസ് എന്ന അവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ബെനഡിക്സ് ടെസ്റ്റാണ് റെഡ്യൂസിംഗ് സബ്സ്റ്റൻസ് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടെസ്റ്റ് സ്റ്റൂളിൻ്റെ മൈക്രോസ്കോപ്പിക് എക്സാമിനേഷൻ നിർവഹിക്കുന്നത് രണ്ട് വിധത്തിലാണ് ഒന്ന് സലൈൻ പ്രിപ്പറേഷൻ രണ്ട് അയോഡിൻ പ്രിപ്പറേഷൻ സലൈൻ പ്രിപ്പറേഷൻ സലൈൻ ഉപയോഗിച്ചുള്ള വെറ്റ് മൗണ്ടാണ് അയോഡിൻ പ്രിപ്പറേഷനിൽ അയോഡിൻ ചേർക്കുന്നു എന്ന് മാത്രം സലൈൻ പ്രിപ്പറേഷൻ സ്റ്റൂൾ സാമ്പിളിൽ സാധാരണ കാണപ്പെടാറുള്ള ഇൻഡസ്റ്റീനൽ പാരസൈറ്റ്സിൻ്റെ എക്സ് സിസ്റ്റ് എന്നിവയുടെ പ്രസൻസ് മനസ്സിലാക്കാൻ ഏറെ സഹായകമാണ് അയോഡിൻ പ്രിപ്പറേഷൻ കൊണ്ട് സ്റ്റൂളിലെ ഇൻഡസ്റ്റീനൽ പാരസൈറ്റ്സിൻ്റെ എക്സ് സിസ്റ്റ് തുടങ്ങിയവ ഐഡൻറ്റിഫൈ ചെയ്യാനും ഡിഫറൻഷ്യേറ്റ് ചെയ്യാനും സാധിക്കുന്നു സാധാരണ സ്റ്റൂളിൽ കാണപ്പെടുന്ന ഇൻഡസ്ട്രിയൽ പാരസൈറ്റ്സ് ഹുക്ക് വേം വിപ്പ് വേം റൗണ്ട് വേം ടേപ്പ് വേം പിൻവേം തുടങ്ങിയവയാണ് സ്റ്റൂൾ സാമ്പിളിൽ കാണപ്പെടുന്ന കോമൺ പാരസൈറ്റിക് എക്സ് ആണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് സലൈൻ വെറ്റ് മൗണ്ട് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം ഒരു ഗ്ലാസ് ലൈഡിന് പുറത്ത് ഒരു ഡ്രോപ്പ് സലൈൻ ഉറ്റിക്കുക ഒരു അപ്ലിക്കേറ്റർ സ്റ്റിക്ക് ഉപയോഗിച്ച് വളരെ ചെറിയ അളവ് ഫീക്കൽ മെറ്റീരിയൽ സലൈനിൽ നന്നായി എമൾസിഫൈ ചെയ്യുക ശേഷം ഒരു കവർ ഗ്ലാസ് ഇട്ട് മൈക്രോസ്കോപ്പിൽ ലോ പവർ ഒബ്ജക്റ്റീവിലും ഹൈ പവർ ഒബ്ജക്റ്റീവിലും നിരീക്ഷിക്കുക ഇൻഡസ്ട്രിയൽ പാരസൈറ്റ്സിൻ്റെ എക്സ് ലാർവ പ്രോട്ടോസോവ ഇവയുടെ സാന്നിധ്യം അറിയാനാണ് മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിക്കുന്നത് Place a drop of saline on the slide. Pick up a small amount of fecal material on an applicator stick. Emulsify in the saline and cover with a cover slip. Examine under low power and high power objectives. Examine for the presence of eggs, larvae and protozoa of parasites. Ini iodine wet mount. Place a drop of Lugol's iodine solution on a slide. Pick up a small amount of fecal material on an applicator stick. Emulsify in the iodine solution and cover with a cover slip. Examine under low power and high power objectives. ഒരു ഗ്ലാസ് ലൈഡിന് പുറത്ത് ഒരു ഡ്രോപ്പ് ലൂഗോൾസ് അയഡിൻ സൊല്യൂഷൻ എടുക്കുക ഒരു അപ്ലിക്കേറ്റർ സ്റ്റിക്ക് ഉപയോഗിച്ച് കുറഞ്ഞ അളവിൽ ഫീക്കൽ മെറ്റീരിയൽ എടുത്ത് അയഡിൻ സൊല്യൂഷനിൽ നന്നായി എമൾസിഫൈ ചെയ്യുക ഒരു കവർ സ്ലിപ്പ് ഇട്ട് ലോ പവർ ഒബ്ജക്റ്റീവിലും ശേഷം ഹൈ പവർ ഒബ്ജക്റ്റീവിലും നന്നായി നിരീക്ഷിക്കുക ഇൻഡസ്ട്രിയൽ പാരസൈറ്റ്സിൻ്റെ പ്രോട്ടോസോവ എഗ് സിസ്റ്റ് എന്നിവ വ്യക്തമായി ഐഡൻറ്റിഫൈ ചെയ്യാനും ഡിഫറൻഷ്യേറ്റ് ചെയ്യാനും
ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സാധിക്കുന്നു. ക്ലിനിക്കൽ പത്തോളജിയിലെ സ്പ്യൂട്ടം എക്സാമിനേഷൻ, സ്റ്റൂൾ അനാലിസിസ് എന്നിവ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇന്ന് പഠിച്ച പാഠഭാഗങ്ങളെക്കുറിച്ച് ഒരു വിലയിരുത്തൽ നടത്താം. ടെസ്റ്റ് യുവർ സെൽഫ്. താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങൾ വായിച്ച് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. നമ്പർ വൺ, നെയിം എ സ്പ്യൂട്ടം ടെസ്റ്റ് ഡൺ ടു ഡയഗ്നോസ് പൾമണറി ട്യൂബർക്ലോസിസ്. നമ്പർ ടു, നെയിം കോമൺ ഇൻഡസ്റ്റീനൽ പാരസൈറ്റ്സ് സീൻ ഇൻ സ്റ്റൂൾ സാമ്പിൾ. നമ്പർ ത്രീ, നെയിം എ ടെക്നിക് യൂസ്ഡ് ടു ഐഡന്റിഫൈ ആൻഡ് ഡിഫറൻഷിയേറ്റ് പാരസൈറ്റിക് എഗ് സിസ്റ്റ് ഇൻ സ്റ്റൂൾ സാമ്പിൾ. നമ്പർ ഫോർ, വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് ഐഡന്റിഫൈഡ് ഓൺ ആൻ അൺസ്റ്റെയിൻഡ് സ്പ്യൂട്ടം സ്മിയർ എക്സാമിനേഷൻ. പസ് സെൽസ്, എപ്പിത്തീലിയൽ സെൽസ്, ട്യൂബർക്കിൾ ബാസില്ലസ്, ക്രുഷ്മാൻസ് സ്പൈറൽസ്. എല്ലാവർക്കും ഉത്തരം കിട്ടിയില്ലേ? കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ അധ്യാപകരെ വിളിക്കുക, അവർ നിങ്ങളെ സഹായിക്കും, അതുറപ്പാണ്.